എല്ലാവർക്കും ലൈവ് ടിപ്സിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ തുമ്പൂർമൊഴി ഡാമിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ സെക്കൻഡ് പാർട്ട് ഞാൻ പറഞ്ഞിരുന്നു അതിരമ്പള്ളി പോണ ഭാഗങ്ങളൊക്കെ കാണിക്കാമെന്ന്. അപ്പോൾ തുമ്പൂർമൊഴി ഡാമിൽ നമ്മൾ ഇറങ്ങിയതിന് ശേഷം ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് നമുക്ക് ഇപ്പം ബസ്സിലാണെങ്കിലും കാറിലാണെങ്കിലും എനിക്ക് സെയിം ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. അത്ര ദൂരം തന്നെ ഉണ്ടാവുള്ളൂ, ഒരു അരമണിക്കൂറൊക്കെ ട്രാവൽ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. പിന്നെ ഞങ്ങൾ പോകുമ്പോൾ ചെറുതായിട്ട് ചാറൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്തുകൊണ്ട് ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ എന്ന് പറഞ്ഞ പോലെ രണ്ട് ഭാഗത്തും ഫുള്ള് കാടാണ്. അപ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെ കിട്ടിയിട്ട് സുഖമായിട്ട് തന്നെ ട്രാവൽ ചെയ്യാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ? ഇപ്പോൾ ഇതിലെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ, ഇത് കംപ്ലീറ്റ് റബ്ബർ തോട്ടമാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ ഈ പോകുന്ന വഴിയിൽ തന്നെയാണ് സിൽവർ സ്റ്റോമും ഡ്രീം വേൾഡും രണ്ടുള്ളത് കേട്ടോ. അപ്പോൾ ഡ്രീം വേൾഡ് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ റൈറ്റ് സൈഡിലായിരുന്നു. ഇപ്പോൾ സിൽവർ സ്റ്റോം ലെഫ്റ്റ് സൈഡിലായതുകൊണ്ടാണ് എനിക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അതിരമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വാട്ടർഫോൾസിൽ എത്തണമെങ്കിൽ ഇവിടുന്ന് കുറച്ചും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പരിസരത്തൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ വീടുകളൊക്കെയാണ് കേട്ടോ. നമ്മളെ നാട്ടിലെ പോലെ വലിയ വലിയ വീടുകളൊന്നും കാണില്ല, ഒക്കെ ചെറിയ വീടുകളൊക്കെയാണ്. ഒരു എന്താ പറയുക, വളരെ ഒരു ചെറിയൊരു ഗ്രാമം എന്ന് തന്നെ പറയാം. ഫുള്ളും കാടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് റബ്ബർ തോട്ടങ്ങളും അതിൻ്റെ ഇടയിൽ കുറച്ച് വീടുകളൊക്കെ ആയിട്ട് നല്ല രസകരമായ ഒരു ട്രാവലിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നിങ്ങൾ അതിരമ്പള്ളിക്കാണ് പോകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പോകുന്ന വഴി തന്നെ ഈ തുമ്പൂർമൊഴി ഡാമും ബട്ടർഫ്ലൈ പാർക്കൊക്കെ കണ്ടതിന് ശേഷം അതിരമ്പള്ളി പോകുന്നതായിരിക്കും നല്ലത്. കാരണം അതിരമ്പള്ളിയിൽ ഒരുപാട് നമ്മൾ കയറ്റവും ഇറക്കമൊക്കെ കഴിഞ്ഞിട്ട് എത്തുമ്പോൾ നമ്മളൊരു വിധമാവും. എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ ഈ പാർക്കിലോട്ട് കയറാൻ ചിലപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് അവിടെ പോയിട്ട് ഇവിടെ വരുന്നതായിരിക്കും. അങ്ങനെ ഇപ്പം നമ്മൾ അതിരമ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അതിരമ്പള്ളി എത്തിയപ്പോൾ തന്നെ നമ്മളിവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ടോ. ഇവിടെ കുറച്ച് കിഡ്സിനായിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്, അതായത് നല്ല ഭംഗിയുള്ള പാവകളും. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനായാലും നമുക്ക് ഇഷ്ടമുള്ളതായാലും സെലക്ട് ചെയ്യാം. എനിക്കിവിടെ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് കീ ചെയിനാണ്. കീ ചെയിൻ തന്നെ ഒരു അടിപൊളി കളക്ഷൻ തന്നെ ഉണ്ടെന്ന് പറയാം കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു ബോട്ടിൽസിൽ ഒരുപാട് കളേഴ്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. അതായത് ചെറിയ കീ ചെയിനാണ് ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു ടൈപ്പ് നമുക്ക് മേടിക്കാവുന്നതാണ് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വലിയ ടൈപ്സൊക്കെ ഉണ്ട്, ഇതിപ്പോൾ നമ്മൾ എല്ലായിടത്തും കാണുന്നതാണ്. പക്ഷേ ആ ഒരു ടൈപ്പ് ഇവിടെ തന്നെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇനി വേറെ എവിടെയും നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക വേറെ എവിടെയാണ് കണ്ടതെന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ സ്കൂളിലോ അല്ലെങ്കിൽ കോളേജ് ലൈഫിലൊക്കെ നിങ്ങൾ ഇതേപോലെ ടൂറിന് പോകുമ്പോൾ ഓരോ ഫ്രണ്ട്സിന് നിങ്ങൾ ഇവിടുന്ന് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് പോകാറുണ്ടോ? അപ്പോൾ അതൊക്കെ രസമല്ലേ, ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് നമ്മൾ ആർക്കെങ്കിലും കൊടുക്കാമല്ലോ, നമ്മുടെ വീട്ടിലുള്ളവർക്ക് കൊടുക്കാമല്ലോ, നമ്മുടെ ഇതിലും ഫ്രണ്ട്സിന് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് അതാട്ടോ ഓർമ്മ വന്നേ. അങ്ങനെ നമ്മളിത് ഈ അതിരമ്പള്ളിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫസ്റ്റ് നമ്മളിങ്ങനെ കയറാറുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾ പോകുമ്പോൾ ഇങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല, കുറേ വർഷങ്ങൾക്ക് മുന്നാട്ടോ പോയത്. അപ്പം അതിൽ മുന്നിലൊരു കുട്ടി ഓടി പോകണ കണ്ടില്ലേ, ആ കുട്ടി എന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാരൻസിനെ കാണാണ്ട് കരയായിരുന്നു. എന്നിട്ട് അവിടെയുള്ള ഒരാൾ സെക്യൂരിറ്റി പറഞ്ഞു ഫ്രണ്ടിലോട്ട് പോകുക, അവിടെ പാരൻസ് ഉണ്ടാവുമെന്ന്. അപ്പോൾ പാരൻസിനെ അന്വേഷിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ അവരെ കൈ വിടാതെ അവരെ ചേർത്ത് പിടിച്ചിട്ട് കൊണ്ടുപോകണം. കാരണം ജസ്റ്റ് ഒന്ന് കൈ വിട്ട് കഴിഞ്ഞാൽ അവർ ഏത് വഴിയിലാണ് ഓടിപ്പോകാമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാട്ടോ ഈ ഒരു ഭാഗം പറഞ്ഞത്. പിന്നെ 4 ഭാഗങ്ങളും അല്ലാതെ എല്ലാ സൈഡുകളും അതെ ഈ മുളക് കൊണ്ടൊക്കെ കെട്ടിയിട്ട് നല്ല ഭംഗിയൊക്കെ ആക്കിയിട്ടുണ്ട് അപ്പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ വെള്ളമൊക്കെ കയ്യിൽ നിന്ന് നല്ലതാണ്. കാരണം നമ്മൾ ഈ ഇറങ്ങുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നില്ല, പക്ഷെ കയറുമ്പോൾ നമുക്ക് കുറച്ച് ടയർഡ്നെസ്സൊക്കെ തോന്നും. അപ്പോൾ വെള്ളം കുടിക്കാനായാലും വെള്ളം കുടിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും നമുക്ക് വെള്ളം കുടിക്കാനായാലും എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കണമെങ്കിൽ നമുക്ക് എവിടെയെങ്കിലൊക്കെ ഇരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ കൊണ്ടുവരാം. ഇവിടെ അങ്ങനെ ചെക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് കുരങ്ങനെ കണ്ടിട്ടോ. ഈ കുരങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് വേറൊരു കുരങ്ങൻ വരുന്നത്. ഈ കുരങ്ങൻ്റെ പ്രത്യേകത കണ്ടോ, അതിൻ്റെ കുഞ്ഞിനെ താഴെ വെച്ചിട്ട് കൊണ്ടുവരാൻ കാരണം ഒരുപാട് ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞിനെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോകുന്നുള്ള പേടിയുണ്ടാകും കേട്ടോ പുള്ളിക്കാരൻ അങ്ങനെ പോകുന്നത്. പുള്ളിക്കാരനല്ല പുള്ളിക്കാരത്തി അങ്ങനെ പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം ഇത് നോക്കി നിന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് നന്നായിട്ട് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ ചെറിയതായിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പക്ഷേ അതിരമ്പള്ളി എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു, നല്ല മഴ വെച്ചാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇവിടെ റെസ്റ്റിംഗ് റൂമുണ്ട്, അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഇരിക്കുമ്പോഴാണ് ഈ കുരങ്ങൻ ഇവിടെ വന്നത്. അതിനും മഴ കൊണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട് മൂപ്പരാളും ഇവിടെ വന്ന് ഇരുന്നത്. അങ്ങനെ കുറച്ച് നേരം ഇവിടെയൊക്കെ റെസ്റ്റിന് ഇരിക്കുന്ന സമയത്താണ് ആയിൽമോന് കുറച്ച് ഡാൻസ് കളിച്ചാൽ അതൊരു പൂതി വന്നത്. അവനവിടെ ഭയങ്കര ഡാൻസും കാര്യങ്ങളൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഈ മഴയൊക്കെ ആസ്വദിച്ച് ഡാൻസൊക്കെ എൻജോയ് ചെയ്ത് കുറച്ച് നേരം വീട്ടിലിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ മഴയെല്ലാം മാറിയപ്പോൾ ഞങ്ങൾ നടന്ന് കണ്ട മഴ പെയ്തപ്പോൾ ആകെ ഒന്ന് നനഞ്ഞിട്ടുണ്ട്.
നല്ല അടിപൊളി, അതായത് നല്ലൊരു ബ്യൂട്ടിഫുൾ ക്ലൈമറ്റ് തന്നെയായിരുന്നു. മഴയാണെന്ന് വെച്ചിട്ട് ആൾക്കാർക്ക് കുറവൊന്നുമില്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ കേരളത്തിലുള്ള ആൾക്കാർക്ക് പുറമേ ഈ തമിഴ്നാട്ടിൽ ചെന്നൈയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ ഇവിടെ കാണാൻ പറ്റി കേട്ടോ. അവർ ഈ ചെന്നൈയിൽ നിന്ന് നേരിട്ട് ബസ്സിൽ വന്നിട്ട്, സ്കൂൾ ബസ്സിൽ വന്നിട്ട് അവരിവിടെ കംപ്ലീറ്റ് വിസിറ്റ് ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റി. അപ്പം നമുക്ക് മാത്രമല്ല കൗതുകം, ഈ ആതിരമ്പള്ളി വാട്ടർഫാൾസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു കൗതുകം തന്നെയാണ് അല്ലേ. ഇപ്പം നല്ല എന്താ പറയുക, ഇത് കാണുമ്പോൾ എനിക്കൊരു പുക പോണ പോലെ ആയിട്ടാണ് ഫീൽ ചെയ്തത്. കുറേ നേരം ഷൂട്ട് ചെയ്യാൻ പറ്റി കേട്ടോ. ആ വെള്ളം അവിടെ തട്ടിയിട്ട് അതിൻ്റെ ആ ഒരു ഭംഗിയാണ് അങ്ങോട്ട് എന്താ പറയുക കംപ്ലീറ്റ് ആയിട്ട് സ്പ്രെഡ് ചെയ്യണേന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ കുറച്ച് നേരം ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ വെള്ളച്ചാട്ടമൊക്കെ എത്ര നേരം കണ്ടു നിന്നാലും കൊതിയൊന്നും തീരില്ല. പക്ഷേ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളും അതുപോലെ മഴ കാരണം കുറച്ച് നേരം ഇവിടെ നിന്നുള്ളൂ. പിന്നെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി, നല്ല ഭംഗിയിൽ തന്നെ ഫോട്ടോസ് എടുക്കാൻ പറ്റി. അപ്പോൾ ഇവിടെ നിന്ന് കാണുമ്പോഴാണ് മനസ്സിലായത് താഴെ പോയിട്ട് നമുക്കിത് നേരിട്ട് കാണാൻ പറ്റുമെന്ന്. അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ ഇവിടെ വരെ നിന്നതല്ലേ, അപ്പോൾ നമുക്ക് താഴേക്ക് പോകാമെന്നുള്ളൊരു പ്ലാനിങ് ആയി. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത്, നല്ല ബ്യൂട്ടിഫുൾ ക്ലൈമറ്റാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഡിസംബർ ടൈമിലും നിങ്ങൾ പോകുമ്പോൾ ഇതേപോലെ ക്ലൈമറ്റ് തന്നെ ആയിരിക്കും. പിന്നെ മാർച്ചിലോട്ടൊക്കെ പോകുമ്പോൾ പിന്നെ നല്ല വെയിലായിരിക്കും. അപ്പം നന്നായിട്ട് ടയേർഡാവും, നമ്മൾ കണ്ടിറങ്ങി കയറി വരുമ്പോഴൊക്കെ നമ്മൾ നന്നായിട്ട് ക്ഷീണിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ പോകാമെന്നുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. താഴെ പോകണമെങ്കിൽ കുറച്ച് സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ കയറാൻ. അപ്പോൾ പോകുമ്പോൾ ഒരു പ്രശ്നമില്ല, നമ്മൾ സുഖമായിട്ട് എന്താ പറയുക, ഇറക്കാണല്ലോ, സുഖമായിട്ട് ഇറങ്ങി പോയി താഴോട്ടെത്തി. പക്ഷെ കയറുമ്പോൾ എൻ്റെ പൊന്നോ, നമ്മുടെ ഊപ്പാട് ഇളകിയെന്ന് തന്നെ പറയാം. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ കുറച്ച് പ്രായമായവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരോട് ഞങ്ങളോട് ഇങ്ങനെ ജസ്റ്റ് ചോദിച്ചു, മക്കളെ എങ്ങനെയുണ്ട് പോകാൻ. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഒരു കുഴപ്പമില്ല, കയറാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ കയറണ്ട കേട്ടോ. എന്നിട്ട് പോലും അവരിറങ്ങാൻ നിന്ന്, കാരണം അവർക്ക് ഈ വെള്ളച്ചാട്ടം നേരിട്ട് കാണാനുള്ള ആഗ്രഹം കൊണ്ട്. എന്നിട്ട് അവർ ഇറങ്ങി പോകുന്നത് കൈക്കും കാലിനൊക്കെ വയ്യാത്തവരാണ് പോകണത് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ താഴെ എത്തി. അടുത്ത് നിന്ന് തന്നെ നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റിയിട്ടാ. പിന്നെ കുറേ നേരം ഇതൊക്കെ ഷൂട്ട് ചെയ്തു. ഇവിടെ അടുത്ത് നിന്നിട്ടൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ പാറയിൽ ഇരുന്നിട്ടൊക്കെ ഫോട്ടോസ് എടുത്തു. അപ്പം ഒരുപാട് ആൾക്കാർ, കൂടുതലെന്ന് പറയുന്നത് എന്താ പറയുക, മദാമ്മമാരും എല്ലാ സായിപ്പന്മാരാണ് മെയിനായിട്ട് താഴെ വന്ന് നിൽക്കുന്നത്. നമ്മൾ മലയാളീസ് കുറച്ച് പേര് തന്നെ വന്ന് നിൽക്കണുള്ളൂ, കാരണം അവർക്കൊരു വിലയില്ലാത്ത പോലെ അങ്ങനെ. അപ്പം എന്താ പറയുക, അതിരമ്പള്ളി വാട്ടർഫാൾസ് പണ്ടത്തേക്കാളും ഈ കംപ്ലീറ്റ് കെട്ടിയത് കൊണ്ട് നമുക്കതിൻ്റെ ഭംഗി ഒരുപാട് ആസ്വദിക്കാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ, എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ. പണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് വെള്ളച്ചാട്ടം തൊട്ടടുത്തുനിന്ന് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങളൊരു 6 മണിയാകുമ്പോഴത്തേനും അവിടെ നിന്ന് റിട്ടേൺ തിരിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, സ്കൂൾ കുട്ടികൾ കംപ്ലീറ്റ് ഈ ചെന്നൈ ടീംസൊക്കെയാണ്. അങ്ങനെ 6 മണിക്കുള്ള ഞങ്ങൾ ചാലക്കുടി ബസ്സിൽ ഞങ്ങൾ കയറി. പിന്നെ ഇടയിൽ ഞങ്ങൾ പൈനാപ്പിൾ ഇങ്ങനെ ഉപ്പിലിട്ടതും അതുപോലെ മാങ്ങ ഉപ്പിലിട്ടതൊക്കെ കുറച്ച് ടൈപ്സൊക്കെ ഇവിടെ നിന്ന് കിട്ടിയിരുന്നു, അതൊക്കെ എടുത്ത് കഴിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 6 മണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സൺസെറ്റിൻ്റെ ടൈം ആയല്ലോ. അപ്പോൾ ആകാശമൊക്കെ നല്ല ഭംഗിയിലത് ഇങ്ങനെ മൂടി വരുന്നുണ്ട്. കറക്റ്റായിട്ട് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. പക്ഷെ നല്ല ഭംഗിയാണ് കാണാനല്ലേ, കാരണം മലയുടെ ഉള്ളിൽ കൂടെ നമ്മുടെ ഈ സൺസെറ്റ് ഇങ്ങനെ വരുന്ന കാണാൻ എനിക്ക് നന്നായിട്ട് ഷൂട്ട് ചെയ്യുന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അതിരമ്പള്ളി വാട്ടർഫാൾസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ചെയ്തെന്ന് ടാറ്റാ.